കണ്ടന്റിലേക്ക് മൂവ് ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമുക്ക് മുമ്പ് പഠിച്ചതത് ഓർമ്മ വരുത്തേണ്ടതുണ്ട്. എന്തൊക്കെയാ നമുക്ക് ഓർമ്മ വരുത്തേണ്ടത് എന്നുള്ളത് നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് സർക്കിളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. സർക്കിൾസ് ആൻഡ് ഇറ്റ്സ് പ്രോപ്പർട്ടീസ്. എന്തൊക്കെയാണ് സർക്കിളും അതിന്റെ പ്രോപ്പർട്ടീസും എന്നുള്ള കാര്യം നമുക്ക് നോക്കിയാലോ. ആദ്യം എന്താണ് സർക്കിൾ എന്നതിൽ നമുക്ക് തുടങ്ങാം. ഓക്കെ, സർക്കിൾ എന്ന് പറഞ്ഞാൽ ഞാനൊരു സർക്കിൾ വരയ്ക്കാൻ പോവാണ്. ശ്രദ്ധിച്ചോളാം. ഓക്കെ, ഞാനൊരു സർക്കിൾ വരയ്ക്കാൻ പോവാണ്. നമുക്കറിയാം എങ്ങനെയാ സർക്കിൾ വരയ്ക്കാം. സർക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു കോമ്പസ് എടുക്കും. ഞാനൊരു കോമ്പസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്ന് വെച്ചാൽ കറക്റ്റ് ഒരു സെന്റർ ഉണ്ടാകും അതിന്, അല്ലെ? സെന്റർ ഉണ്ടാകും. എന്നാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ചാല് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിട്ട് മാറി? ഒരു സർക്കിളായി മാറി, ശരിയല്ലേ? റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സർക്കിൾ ആയിട്ട് മാറി. ഇതാണ് നമ്മുടെ സർക്കിൾ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇവനാണ് സർക്കിൾ. ഈ സർക്കിളിൽ എന്തുണ്ട്? ഒരു സെന്റർ ഉണ്ട്, ശരിയല്ലേ? ഈ സർക്കിളിന് ആരുണ്ട്? ഒരു സെന്റർ ഉണ്ട്. സെന്റർ എന്ന് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. ക്ലിയർ ആണല്ലോ. ഓക്കെ, ഒരു സെന്റർ ഉണ്ട്, ശരി. സെന്ററിനെ കൂടാതെ ഇതിനെന്തൊക്കെയുള്ളത്? ഈ ഒരു റീജിയൻ ആണ് നമ്മൾ സർക്കിൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. ഓക്കെ, സെന്ററിന്റെ പുറമെ നമ്മൾ പറയാറുള്ള ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാ? ചില ലൈൻസ് ഉണ്ടല്ലോ ഈ സർക്കിളിൽ, അല്ലെ? ഏതൊക്കെയാ ചില ലൈൻസ് നമ്മൾ പറയാ? ഓക്കെ, ചില ലൈൻസ് ഉണ്ട്. ഏതൊക്കെ ലൈൻസ് ആണുള്ളത് ഒന്ന് നോക്ക്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്താ, ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടല്ലോ. എന്താ ഈ ലൈൻ? ലെങ്ത്തുകൾ വിഷയമാക്കണ്ട. ആ ലൈൻ എന്താ? ആ ലൈൻ എന്ന് പറയുന്നത് സർക്കിളിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്, അല്ലെ? സർക്കിളിന്റെ റേഡിയസ് എന്നാണ് നമ്മൾ ഇതിനെ വിളിച്ചിട്ടുള്ളത്. ഇറ്റ് ഈസ് ദ റേഡിയസ്. ഓക്കെ, സർക്കിളിന്റെ റേഡിയസ് ആണ് അയാൾ, ശരിയല്ലേ? റേഡിയസ് ആണ്. എന്താ റേഡിയസ് പറഞ്ഞാല്? സർക്കിളിന്റെ സെന്ററിൽ നിന്ന് സർക്കിളിലുള്ള ഏതെങ്കിലും ഒരു പോയിന്റിലേക്കുള്ള ഡിസ്റ്റൻസ്. ഇറ്റ് ഈസ് ദ ഡിസ്റ്റൻസ് ഫ്രം സെന്റർ ടു എനി പോയിന്റ് ഓൺ ദി സർക്കിൾ, ഓഫ് ദി സർക്കിൾ. ഓക്കെ, അതിനാണ് നമ്മൾ റേഡിയസ് എന്ന് വിളിച്ചിട്ടുള്ളത്. എന്തൊരു ജാനത ലൈൻ, മറ്റൊരു ലൈൻ ഉണ്ടല്ലോ, ആരാ? സംതിങ് ലൈക്ക് ദിസ് വൺ. എന്താ ഇയാള്? ഇയാള് ഇറ്റ് വിൽ പാസസ് ത്രൂ ദി സെന്റർ ആൻഡ് ഇറ്റ് ടു ജോയിൻ ദി ടു പോയിന്റ്സ് ഓഫ് ദി സർക്കിൾ. സർക്കിളിന്റെ രണ്ട് പോയിന്റുകളെ ജോയിൻ ചെയ്യുകയും സർക്കിളിന്റെ സെന്ററിലൂടെ പാസ് ചെയ്യുകയും ചെയ്യുന്ന ലൈൻ. ഇവൻ നമ്മൾ എന്താ വിളിച്ചിട്ടുള്ളത്? ദിസ് ഇസ് നത്തിങ് ബട്ട് ദ ഡയമീറ്റർ ഓഫ് ദി സർക്കിൾ, റൈറ്റ്? ഓക്കെ, ഇവൻ നമ്മൾ വിളിച്ചിട്ടുള്ള പേരാണെന്ത്? ഡയമീറ്റർ, ഡയമീറ്റർ. ഓക്കെ, ഡയമീറ്റർ എന്നാണ് നമ്മൾ അയാളെ വിളിക്കുക. വേറൊരുത്തനും കൂടി ഉണ്ടല്ലോ, ആരാ? അടുത്തെന്ന് പറയുന്നത് ജസ്റ്റ് എ ലൈൻ വിച്ച് ജോയിൻസ് എനി ടു പോയിന്റ് ഓൺ ദി സർക്കിൾ. സർക്കിളുമേലുള്ള ഏതെങ്കിലും രണ്ട് പോയിന്റിനെ ജോയിൻ ചെയ്യുന്ന ഒരു ലൈൻ. ഈ ലൈനെ നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത് എന്താ? ഇത് എന്ന് പറയുന്നത് കോഡ് എന്നാണ് നമ്മൾ പറയാ, കോഡ്, അല്ലേ?